എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഡോനട്ടാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 3/4 കപ്പ് പാല്, 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, 1/2 ടീസ്പൂൺ വാനില എസൻസ്, 1/2 ടീസ്പൂൺ ഉപ്പ്, 2 മുട്ട, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ബട്ടർ, 2 കപ്പ് മൈദ. ആദ്യം നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് പഞ്ചസാരയും ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് പാല് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇളം ചൂടുള്ള പാലാണ് വേണ്ടത്. അതിലേക്ക് ബട്ടർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ഈസ്റ്റ് ചേർത്തിട്ട് 5 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മൈദപ്പൊടി കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഇതുപോലെ സ്റ്റിക്കി ആയിട്ടിരിക്കും. അത് കുഴപ്പമില്ല. ഇനി ഇത് നമുക്ക് 15 മിനിറ്റ് കവർ ചെയ്തിട്ട് മാറ്റി വെക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് പൊന്തിയിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ചപ്പാത്തി പലകമ്മൽ കുറച്ച് പൊടി തൂക്കി കൊടുക്കുക. എന്നിട്ട് ഈ മാവ് ഇതുമ്മൽ വെച്ചിട്ട് കുഴച്ചെടുക്കണം. ഇതുമ്മൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇതങ്ങനെ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കാതെ നമ്മൾ കുഴച്ച് വരുമ്പോൾ ശരിയായിക്കോളും. ഒരു 5 മിനിറ്റ് കുഴച്ചെടുത്തിട്ട് നമുക്കിത് പരത്തിയെടുക്കണം റൗണ്ട് ഷേപ്പിൽ. നേരിയതായിട്ട് പരത്തരുത്, കുറച്ച് കനത്തിൽ വേണം പരത്താനായിട്ട്. ഇതുപോലെ ഒരു പ്ലേറ്റിൽ നമുക്ക് കുറച്ച് മൈദപ്പൊടി തൂക്കി കൊടുക്കുക. നമുക്കിതുപോലത്തെ ഒരു ചെറിയ പാത്രവും ഇതൊരു കുപ്പിയുടെ മൂടിയാണ്, അതും വേണം ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. ഈ ബാക്കിയുള്ള പൊടി ഒന്നുകൂടെ നമുക്ക് കുഴച്ചിട്ട് ഇതുപോലെ പിന്നെയും ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം വെച്ച് ചൂടായാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ച ഡോനട്ട്സ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം തീയിൽ വേണം വെക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഉള്ളിൽ വേവൂല. ഇത് നമുക്ക് തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമുക്കത് ഓയിലിൽ നിന്നും മാറ്റാം. കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ മാവ് ഒട്ടിപ്പിടിക്കണ പോലെ അനുസരിച്ചിട്ട് പിന്നെയും പൊടിയിട്ട് കുഴക്കരുത്. അതേപോലെ തന്നെ വേണം ചെയ്യാനായിട്ട്. നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനമാണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച എല്ലാനും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കത് പ്ലേറ്റിൽ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതിൽ മുക്കിയിട്ട് ചെയ്യാം. ഞാനിവിടെ ന്യൂട്ടെല്ലയിൽ കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തതാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് സ്പ്രിങ്കിൾസോ അല്ലെങ്കിൽ ഷുഗർ പൊടിച്ചതോ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഡെക്കറേറ്റ് ചെയ്തില്ലെങ്കിലും വെറുതെ കഴിക്കുക. പഞ്ചസാര പൊടിച്ചത് ഇട്ടിട്ടായാലും കഴിക്കുക. ഞാനിത് ന്യൂട്ടെല്ലയിൽ കുറച്ച് പാൽ മിക്സ് ചെയ്തിട്ട് ചെയ്തതാണ്. ഇത് പഞ്ചസാര പൊടിച്ചതാണ്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ വെറുതെ ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യേ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതെയും കഴിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.